ഹായ് ഫ്രണ്ട്സ്, ഇതൊരു BLDC വാട്ടർ പമ്പിൻ്റെ കൺട്രോൾ ബോർഡാണ് കേട്ടോ. സാധാരണയായിട്ട് BLDC വാട്ടർ പമ്പുകൾക്ക് ഈ ഒരു പമ്പിനകത്താണ് ബോർഡുകൾ വരാറുള്ളത്. ഇത് എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു കൺട്രോൾ ബോർഡാണ്, വലിയൊരു ബോർഡാണ്. ഇത് വയ്ക്കാൻ വലിയൊരു ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ ബോക്സിൽ വലിയൊരു ഹീറ്റ് സിങ്ക് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ ഒരു ബോർഡ് വരുന്നത്. ഇത് മെയിനായിട്ട് നമ്മുടെ അടുത്ത് സർവീസിന് വന്നതാണ്. അപ്പോൾ കുറച്ച് തകരാറുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫോൾട്ടി കമ്പോണൻസ് എല്ലാം നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ബോർഡിന് പിറകിലായിട്ട് ഇത്തരത്തിൽ 7 മോസ്ഫെറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോസ്ഫെറ്റുകളിലും ചിലത് തകരാറിലായതായിരുന്നു. അതും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. താങ്ക് യു.